നമസ്കാരം. ഈഴവ സമുദായ അംഗങ്ങളാണ് സി പി എമ്മിന്റെ ഒരു വോട്ട് ബെൽറ്റ് അല്ലെങ്കിൽ വോട്ട് ബാങ്ക് എന്നത്. അത് അത്ര രഹസ്യമായ കാര്യമൊന്നുമല്ല. ഹൈന്ദവ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത് ഈഴവ സമുദായ അംഗങ്ങളാണ്. പക്ഷേ കാര്യമൊക്കെ മാറി വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അത് രാഷ്ട്രീയം അല്ലെങ്കിൽ അത് പാർലമെന്ററി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ സാമുദായിക പ്രീണനം അല്ലെങ്കിൽ സാമുദായിക ധ്രുവീകരണം, ഓരോ സമുദായങ്ങൾക്കും എല്ലാം ഇപ്പോൾ സമുദായവും ഒക്കെ ചേർത്ത് വെച്ചാണല്ലോ കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ വികസനവുമൊക്കെ സാമുദായികമായി അത് ഇവർ തന്നെ ആക്കിയതാണ്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അങ്ങനെ ആക്കിയതാണ്. ഇവിടെ സാമുദായിക ധ്രുവീകരണവും സാമുദായിക വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞു വന്നിരുന്ന ഒരു ജനതയെ ഈ രീതിയിൽ ഭിന്നിപ്പിച്ച് ഈ രീതിയിലാക്കിയത് ഇവിടുത്തെ രാഷ്ട്രീയ കോമരങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും സി പി എം ആണ്. കാരണം മതമില്ല, രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മതവൽക്കരണവും മതത്തെ ചൊല്ലിയുള്ള കാര്യങ്ങളും ഒക്കെ ആവിഷ്കരിക്കുന്നത് സി പി എം ആണ്. അതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അത് വലിയ ചർച്ചയായിരുന്നു. കാരണം ഈ യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിട്ട് ഈഴവ സമുദായത്തിൽപ്പെട്ട യോഗ്യരായ ഒരുപാട് പേരുണ്ടായിട്ടും വെളിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു. അത് അതിന് ചരട് വലിച്ചത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലാണ്. ജലീലിന്റെ ആ ഒരു മതപ്രീണനവും വർഗീയതയും ഒക്കെയാണ് അതിൽ വലിയ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടത്. കെ ടി ജലീലിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പഴയ സിനി പ്രവർത്തകനാണ്, തുടർന്ന് ഇങ്ങോട്ട് ലീഗിലെത്തി, പിന്നെ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. പിന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ ആരോപണ വിധേയനായ അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏത് തരത്തിലാണ് അത് ഈഴവർക്കുള്ളത്, അല്ലെങ്കിൽ ഈഴവരെ പ്രീണിപ്പിക്കാൻ അല്ലെങ്കിൽ ഈഴവരെ പറ്റിക്കാനാണോ ഈ ഒരു യൂണിവേഴ്സിറ്റി ഇങ്ങനെ തട്ടിക്കൂട്ടിയത്, ഈ യൂണിവേഴ്സിറ്റിയുടെ പിന്നിലെ ചേതോ വികാരം എന്താണ്, എന്തിനാണ് ഈ യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ ആവശ്യമുണ്ടോ, ഇതൊക്കെ തന്നെ അന്ന് ചോദ്യമുയർന്നതാണ്. ഹൈക്കോടതി അഭിഭാഷകനും സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകനും നിയമജ്ഞനുമായ അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസൻ, അദ്ദേഹം ഈ സാമൂഹ്യ വിഷയങ്ങളിലും രാഷ്ട്രീയ വിഷയങ്ങളിലും ഒക്കെ ധാരാളം കാര്യങ്ങൾ നിരീക്ഷിച്ച് ഫേസ്ബുക്ക് പോസ്റ്റും അതുപോലെ അദ്ദേഹത്തിന്റെ പേജിലും ഒക്കെ കുറിപ്പുകളൊക്കെ എഴുതുന്ന വ്യക്തിയാണ്. ശ്രീ കമൽജിത്ത് കമലാസനന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. വേറൊരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയുണ്ട്, നമുക്കതും നോക്കാം. കമൽജിത്ത് ചോദിക്കുന്നു, അല്ലെങ്കിൽ കമൽജിത്ത് പറയുന്നു, ഈഴവരെ നിഷ്പ്രയാസം എങ്ങനെ വിഡ്ഢികളാക്കാം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഗുരുദേവന്റെ പേരിൽ ഉള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കമൽജിത്ത് തന്റെ പോസ്റ്റ് ആരംഭിക്കുന്നു. 300 രൂപയുടെ കിറ്റ് കൊണ്ട് 300 കോടിയുടെ സ്വർണ്ണക്കള്ളക്കടത്തും ലൈഫ് മിഷൻ തുടങ്ങിയ അഴിമതികളും കുഴിച്ചുമൂടിയ അതേ ശൃഗാലതന്ത്രത്തിന്റെ മറ്റൊരു വേർഷൻ. ശൃഗാലതന്ത്രം എന്ന് പറഞ്ഞാൽ അത് കുറുക്കന്റെ തന്ത്രമാണ്. ശൃഗാലൻ എന്ന് പറഞ്ഞാൽ കുറുക്കനാണ്. അപ്പോൾ കുറുക്കന്റെ തന്ത്രത്തിന്റെ മറ്റൊരു വേർഷനാണ് ഇവിടെ സി പി എമ്മും ഇടതുപക്ഷവും ആവിഷ്കരിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. 2020-21 അക്കാദമിക് വർഷത്തിൽ പ്രവർത്തനം തുടങ്ങാൻ പോകുന്ന കേരള സർക്കാർ പ്ലാൻ ചെയ്തിരുന്ന കേരള ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന വിദൂര വിദ്യാഭ്യാസത്തിന് ഉപകരിക്കുന്ന സർവകലാശാലയുടെ പേരാണ് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നായി മാറിയത്. സവർണ സംവരണം ഏർപ്പെടുത്തിയതും ശിവഗിരി തീർത്ഥാടനം മതിൽ കെട്ടി അട്ടിമറിച്ചതും ഗുരുദേവ ജയന്തി ദിനം കരിദിനമായി ആചരിച്ചതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഈഴവരെ വെട്ടിനിരത്തിയതും എല്ലാ സമുദായ അംഗങ്ങളിൽ ഉണ്ടാക്കിയ രോഷാഗ്നി ഒരു പേരുകൊണ്ട് പിണറായി വിജയൻ അണച്ചു കളഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. 16 PG കോഴ്സുകൾ, 7 UG കോഴ്സുകൾ, 2 സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ എന്നിവയാണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ വഴി കേരളത്തിൽ നടക്കുന്നത്. 30,000 അടുപ്പിച്ച വിദ്യാർത്ഥികൾ ഇതിലും 100,000 വിദ്യാർത്ഥികൾ വിവിധ സർവകലാശാലകളിലുമായി വിദൂര വിദ്യാഭ്യാസ സമ്പ്രദായം വഴിയും കേരളത്തിൽ പഠിക്കുന്നുണ്ട്. അവയൊക്കെ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയും UGC വിദൂര വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മേൽ കൊണ്ടുവന്ന ചില നിബന്ധനകൾ മൂലം കേരളത്തിലെ സർവകലാശാലകൾക്ക് നിലവിലുള്ള വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ തുടരാൻ പ്രതിബന്ധങ്ങൾ വന്നതിനാലുമാണ് KOU അതായത് കേരള ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞ വർഷം പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചത്. ഇതനുസരിച്ച് 2019 KOUവിന്റെ സ്പെഷ്യൽ ഓഫീസറായിരുന്ന പ്രഭാഷ് എന്ന ഉദ്യോഗസ്ഥൻ ആ വർഷം ജൂൺ മാസത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലിന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറി. വിദൂര വിദ്യാഭ്യാസത്തിന്റെ നിലവിലുള്ള കേന്ദ്രങ്ങൾ തന്നെ ഉപയോഗിക്കാം എന്നതിനാലും എയ്ഡഡ് കോളേജുകളിലെ ലാബും ലൈബ്രറിയും ഉപയോഗിക്കാം എന്നതിനാലും ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സ്ഥാപിക്കാൻ വേണ്ട കാശ് പോലും സർക്കാരിന് ഇക്കാര്യത്തിൽ ചെലവാകില്ല എന്നത് ഏറ്റവും വലിയ ഗുണം. തുച്ഛമായ മുതൽ മുടക്കൻ ഭീമൻ ലാഭം നേടി എന്നതാണ് ഈ പ്രഖ്യാപനം കൊണ്ട് പിണറായിക്കുണ്ടായ നേട്ടം. എംബ്ലത്തിൽ ഗുരുവിന്റെ ചിത്രമില്ല, കൂതറ എംബ്ലം എന്നൊക്കെ രോദിക്കുന്ന ചില പരീക്ഷകൾ പോയി തൂങ്ങിച്ചാകണം. ഒരു പേരിൽ ഒരു കുന്തവുമില്ല എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈഴവർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ എന്നേ ഈ സമുദായം രക്ഷപ്പെടുമായിരുന്നു എന്ന് ചോദിക്കുന്നു ശ്രീ കമൽജിത്ത് കമലാസൻ. ലോഗോയിൽ പോലും ശ്രീനാരായണ ഗുരുദേവന്റെ എംബ്ലം ഇല്ലാതെ ഗുരുദേവന്റെ പേര് മാത്രം നൽകിക്കൊണ്ട് ഗുരുദേവനെ ഈ രീതിയിൽ സത്യം പറഞ്ഞാൽ ചൂഷണം ചെയ്തുകൊണ്ട്, ഗുരുദേവന്റെ പേരും ഗുരുദേവന്റെ ജീവിതവും ചൂഷണം ചെയ്തുകൊണ്ട് കേരള ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക്
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പേര് നൽകി ഈഴവരെ ആഹ്ലാദത്തിൽ ആറാടിച്ച പിണറായി വിജയന്റെ യഥാർത്ഥ മുഖമാണ്, ശൃഗാല തന്ത്രമാണ് ഇപ്പോൾ ശ്രീ കമൽജിത് കമലാസനൻ ഇപ്പോൾ ഈ എഴുത്തിലൂടെ തുറന്നു കാട്ടിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് സത്യമല്ലേ? എല്ലാവരും ഒന്ന് ആലോചിക്കണം. ഇത് ഈ മതത്തെയും സമുദായത്തെയും കൂട്ടുപിടിച്ചുള്ള വെറും തരംതാണ വൃത്തികെട്ട പ്രീണന തന്ത്രം മാത്രമാണ്. ഇത് മനസ്സിലാക്കാൻ പ്രബുദ്ധ കേരളത്തിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? വിദ്യാഭ്യാസമുണ്ട് എന്ന് അവകാശപ്പെടുന്ന നമുക്ക് ഇത് ചിന്തിച്ച് വകതിരിവോടുകൂടി ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അതിനെയാണ് അതിശക്തമായ ഭാഷയിൽ അദ്ദേഹം ശ്രീ കമൽജിത് കമലാസനൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സത്യമല്ലേ അദ്ദേഹം ചോദിച്ചത്? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വാസ്തവമല്ലേ? ഇതല്ലേ ഇവിടെ നടന്നത്? അതുപോലെ തന്നെ ശ്രീ കമൽജിത്ത് ലോഗോയുടെ കാര്യം ചൂണ്ടിക്കാട്ടിയല്ലോ. ലോഗോയിൽ ഗുരുദേവന്റെ ചിത്രമില്ല. ഈ ലോഗോ എവിടെ നിന്നാണ് വന്നതെന്ന് ശ്രീ സുരേഷ് ബാലകൃഷ്ണൻ, അദ്ദേഹവും ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, സാമൂഹ്യ ചിന്തകനാണ്, യൂണിലിവറിന്റെ ഒരു ലോഗോ ദീപയടിച്ചാണ് ഏതോ ഒരു കമ്മി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് വച്ചുകൊടുത്തത് എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിന്റെ ചിത്രങ്ങൾ സഹിതം നൽകിയിരിക്കുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, ലിബറേഷൻ ത്രൂ എഡ്യൂക്കേഷൻ എന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, ഈ ലോഗോ അടക്കം കോപ്പിയടിച്ച് തട്ടിക്കൂട്ടി ഒരു രാത്രി നേരം വെളുത്തപ്പോൾ ഒരു സർവകലാശാല ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ സ്ഥാപിച്ചതിന് പിന്നിലെ ചേതോവികാരം എന്താണെന്ന് പൊതുജനത്തിന് മനസ്സിലായി കാണുമല്ലോ. ജാമ്യ മിലിയ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെയും ഒക്കെ ലോഗോയും മറ്റു കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനൊക്കെ കമന്റുകളായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കെ ടി ജലീലിന്റെ ഒരു തരം പ്രത്യേക തന്ത്രത്തിൽ ഇത് മുഖ്യമന്ത്രിയും കൂടി ചേർന്ന് നടത്തിയ ഒരു അഭ്യാസമായിട്ടാണ് ഇതിനെ ഇപ്പോൾ വിലയിരുത്തേണ്ടത്. അത് അങ്ങനെ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മോശമായി. വീണ്ടും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചർച്ച ചെയ്യുകയാണ്. ഇത് ഇലക്ഷൻ അടുത്തു വരുന്തോറും ഇതിന്റെ ചർച്ചകളും ഇതിന്റെ കാര്യങ്ങളും ഒക്കെ ഇനിയും മുമ്പോട്ട് വരും. ഓർക്കുക, എല്ലാ സമുദായങ്ങളും ഓർക്കുക, ഹൈന്ദവ വിഭാഗങ്ങൾ ഓർക്കുക, ഇതൊക്കെ ഇവരുടെ ശൃഗാല തന്ത്രങ്ങൾ മാത്രം, ഇവരുടെ കുതന്ത്രങ്ങൾ മാത്രം. സി പി എമ്മും ഇടതുപക്ഷവും ജലീലും മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്നുള്ള ഒരു ചിങ്കോത്തം കളിയാണ് ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ചോറുണ്ണുന്ന, അതായത് അരിയാഹാരം കഴിക്കുന്ന നമുക്ക് കഴിയേണ്ടതാണ്. കഴിഞ്ഞാൽ ഭാഗ്യം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.